Накинь на плечи мне теплую кофту. У меня все есть, но я одна гуляю по лофту, напевая те мотивы, что мы слушали в машине. Прости за эти башни, что срывала на вершине. Ты меня не ревнуй, никогда со мной. മുതലാളിയുടെ വണ്ടിയുടെ ഹോൺ ഈസ് കമ്മിങ്. എന്റെ മുതലാളി വന്നു. അത് ബിജോ, ഇളയ ചെക്കനാ, ബാംഗ്ലൂരിൽ പഠിക്കുക. ഒരുത്തൻ അവൻ ഈ സിനിമ സണ്ട ആർട്ടിസ്റ്റാ. അവനിടയ്ക്ക് ഈ തള്ളയെ വന്ന് കണ്ടിട്ട് പോകാറുണ്ട്. ആളൊരു റോമിയോയാ. അവനാരാ? ആ, അത് എഡ്ഡി, ടീച്ചറിന്റെ രണ്ടാമത്തെ മകനാ. പിന്നെ മൂത്തൊരുത്തൻ. അവനെങ്ങനെ? കുഴപ്പക്കാരനാ? കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണി.